കൂത്താടിയില് തകർന്ന ഒട്ടകത്തിന് അപൂർവ ശസ്ത്രക്രിയ. സംസ്ഥാനത്തെ അപൂർവ ശസ്ത്രക്രിയക്ക് വേദിയായത് ബേക്കൽ ബീച്ച്. ടോട്ടോമാൾ, ബിഗസ്റ്റ് ഷോറൂം ഫോർ കിച്ചൺ, ഹോം അപ്ലയൻസസ് ആൻഡ് ടോയ്സ്. ടോട്ടോമാൾ, നയമർമൂല, കാസർഗോഡ്. ബേക്കൽ ബീച്ച് ഫെസ്റ്റിനോടനുബന്ധിച്ച് 5 ഒട്ടകങ്ങളെ കർണാടക സ്വദേശി മുസ്തഫ സവാരിക്കായി എത്തിച്ചിരുന്നു. ഇതിലെ 2 ആൺഒട്ടകങ്ങൾ പരസ്പരം ഏറ്റുമുട്ടുകയും ഒരെണ്ണത്തിന്റെ കീഴ്ത്താടിയിൽ ഒടിഞ്ഞു തൂങ്ങുകയും ചെയ്തു. കാഞ്ഞങ്ങാട് നിന്നുള്ള ഡോക്ടർ നിതീഷും ഡോക്ടർ ജിഷ്ണുവും എത്തി ഒട്ടകത്തിന് പ്രാഥമിക ചികിത്സ നൽകി. ശേഷം കണ്ണൂർ ജില്ലാ വെറ്റിനറി കേന്ദ്രത്തിലെ സർജനും അസ്ഥിരോഗ വിദഗ്ധനുമായ ശരൺ ബി സാരംഗിന്റെ നേതൃത്വത്തിലുള്ള സംഘം കീഴ്ത്താടിയിൽ തകർന്ന ഒട്ടകത്തിന് ഡെന്റൽ വയറിംഗ് എന്ന പേരിലുള്ള ശസ്ത്രക്രിയ നടത്തി. സംസ്ഥാനത്ത് ആദ്യമായാണ് ഇത്തരത്തിൽ ഒരു ശസ്ത്രക്രിയ നടത്തുന്നത്. 2 മണിക്കൂർ നീണ്ടതാണ് ശസ്ത്രക്രിയ. ഇന്റർഡെന്റൽ വയറിംഗ് എന്നാണ് ഇതിനെ സാങ്കേതികമായി പറയുന്നത്. ഇത് സംഭവിച്ചിരിക്കുന്നത് വേറൊരു ആണോട്ടകം, ഇതിൻ്റെ കൂടെ തന്നെ ഒരു ആണോട്ടകം വന്ന് വേണ്ടി ഇതിനെ കടിച്ചിട്ട് എൻ്റെ കീഴ്ത്താടിയിൽ ഒടിഞ്ഞു പോയി. അങ്ങനെ ഒടിഞ്ഞു തൂങ്ങി കിടക്കുകയായിരുന്നത്. അത് ഡോക്ടർ നിതീഷിനെ കോൺടാക്ട് ചെയ്തു. അതിനുശേഷം ഞാനും ഡോക്ടർ നിതീഷിൻ്റെ വന്ന് നോക്കിയപ്പോൾ അത് ഫ്രാക്ചറാണ്, മാൻഡിബുലാർ ഫ്രാക്ചറാണ്. അത് കീഴ്ത്താടിയിൽ ഒടിഞ്ഞു തൂങ്ങി കിടക്കുന്ന അവസ്ഥയായിരുന്നു. അങ്ങനെ നമ്മൾ പ്രാഥമിക ചികിത്സകളെല്ലാം ചെയ്ത് അതിനുശേഷം നമ്മൾ അസ്ഥിരോഗ വിദഗ്ധനും വെറ്റിനറി സർജനുമായ ജില്ലാ വെറ്റിനറി കേന്ദ്രത്തിലെ സർജൻ ഡോക്ടർ ഷെർബി സാരംഗിനെ കോൺടാക്ട് ചെയ്തു. അപ്പം അദ്ദേഹം വന്ന് സർജറിയെല്ലാം ചെയ്തു. ഇപ്പം കുതിര നല്ല ഒട്ടകം നല്ല വൃത്തിയായിട്ട് തന്നെ നിൽപ്പുണ്ടത്. ശസ്ത്രക്രിയയ്ക്കു ശേഷം ഒട്ടകത്തിന് ഗ്ലൂക്കോസ് ഉൾപ്പെടെ നൽകിയെന്നും ഒരാഴ്ചത്തേക്ക് ഗരഭക്ഷണമൊന്നും കഴിക്കാൻ സാധിക്കില്ലെന്നും ഡോക്ടർമാർ അറിയിച്ചിരുന്നു. അതുവരെ ഗ്ലൂക്കോസ് നൽകിയായിരിക്കും ഒട്ടകത്തിന്റെ ആരോഗ്യം നിലനിർത്തുക. ഒരാഴ്ച കഴിഞ്ഞ് തുടർ പരിശോധനയ്ക്ക് ശേഷമാകും ഭക്ഷണം നൽകുന്നത്. കാഞ്ഞങ്ങാട് മൃഗാശുപത്രിയിലെ ഡോക്ടർ എസ് ജിഷ്ണു, ഡോക്ടർ ജി നിതീഷ്, കണ്ണൂരിൽ നിന്നെത്തിയ ട്രെയിനി ഡോക്ടർമാരായ വി സി ഗോപിക, അമൽ സുധാകരൻ, അനിക ആന്റണി, ആരതി കൃഷ്ണ എന്നിവർ ശസ്ത്രക്രിയയുമായി സഹകരിച്ചു. ശരീരത്തിൽ നിന്ന് വേർപെട്ടുപോയ അസ്ഥിയെ ശരീരത്തോട് ചേർത്തു നിർത്താൻ ചെയ്യുന്ന ശസ്ത്രക്രിയാ രീതിയാണ് ഇന്റർഡെന്റൽ വയറിംഗ്. സാധാരണയായി പൊട്ടിയ അസ്ഥിക്ക് പകരം സ്റ്റീൽ പ്ലേറ്റ് വച്ച് അതിനെ പൂർവ്വസ്ഥിതിയിലാക്കുകയാണ് ചെയ്യുക. എന്നാൽ ഒട്ടകത്തിന്റെ കീഴ്ത്താടിയിൽ പൊട്ടിയതിനാലും പ്രത്യേകമായ ശരീരഘടന പരിഗണിച്ചുമാണ് ഈ രീതി ഉപയോഗിച്ചത്. മനുഷ്യനും ചിലപ്പോൾ ഇതേ രീതിയിലുള്ള ചികിത്സ നൽകാറുണ്ട്. കീഴ്ത്താടിയല്ലിന്റെ പൊട്ടിയ ഭാഗം സ്റ്റീൽ വയർ ഉപയോഗിച്ച് പല്ലുമായി കൂട്ടിയോജിപ്പിച്ച് കെട്ടുകയാണ് ചെയ്യുക. മുറിവുണങ്ങിയ താടിയല് പൂർവ്വസ്ഥിതിയിലാകുമ്പോൾ ഇത് നീക്കും. ന്യൂസ് ബ്യൂറോ കാസർഗോഡ്.